പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ചമ്മരെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ചെല്ലക്കര റൂട്ടിലേക്കുള്ള ഓട്ടത്തിലാണ്. അപ്പൊ ഇവിടെ നിന്നുള്ള കാഴ്ചകളും കണ്ടിട്ടാണ് നമ്മൾ ഇനി നേരെ അങ്ങോട്ട് പോയി പോകാൻ. ഓക്കേ, പൊളി. അപ്പൊ നമ്മളെ ഹങ്കൽ വില്ലേജിലേക്കുള്ള യാത്രയിലാണ്. ഇവിടെ കുറച്ച് 6 വരി ലൈനൊക്കെ ഉള്ള റോഡൊക്കെ ഉണ്ട്. നമുക്ക് ഇതായിട്ട് വളവൊക്കെ തിരിഞ്ഞപ്പോൾ ആ റോഡിലേക്കാണ് നമ്മൾ ചെന്ന് കയറുന്നത്. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. അത് അവിടെ നിന്ന് നേരെ കയറി ചെല്ലണത് കാണാന്നുള്ളത് വീഡിയോയിൽ കാണാം നമുക്ക് സെറ്റായിട്ട്. ഓക്കേ, വണ്ടി ഓട്ടോ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങി നൈറ്റ് 10 ഓടിക്കുന്നത് ഓട്ടോ കഴിഞ്ഞ് ഉറങ്ങി. അപ്പൊ ഇനി ഡ്യൂട്ടി എടുത്തിട്ടുണ്ട്. മോർണിംഗ് ഡ്യൂട്ടി നിബിക്കാണിന്ന്. നമ്മതേ പതുക്കെ ഇവിടെ ഇരുന്ന് കളറായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. പൂജാരി കണ്ടാവട്ടെ ആട്ടുംകൂട്ടം നിൽക്കണ നിൽക്കണ്ടേ. ആട്ടുംകൂട്ടം കുറെ ആടുണ്ടാവില്ലേ? ഇത് 10,000 മേലെ ഉണ്ടാവുമല്ലേ? അത് കണ്ട റോഡ് കിടക്കണത് കണ്ട 1, 2, 3, 4 ഫ്ലൈ ഓവറാണ് കാണാട്ടോ. 4 എണ്ണം നിരത്തി ഇങ്ങനെ കിടക്കണം. ആ മലയുടെയൊക്കെ ടക്കൂടി വളഞ്ഞ പോലെ കിടക്കല്ലേ മലയുടെ ഇടക്കൂടി. രാത്രി വരെ വേറെ സാധനം കിട്ടിയിട്ടില്ലേ? ഇത് കണ്ട പാകിലേക്ക് ഹങ്കല് അമ്മേ മറ്റു മാങ്ങ കിട്ടുന്ന സ്ഥലല്ലേ? മാങ്ങയുടെ സീസണാണ് ഇപ്പൊ ഇവിടുത്തെ ഹങ്കല്ല. അച്ഛോ, ഇവിടെ ഒരു മാങ്ങ കിട്ടിണ്ടേ. വേറെ എണ്ണ ടേസ്റ്റാണ്. ആ മാങ്ങയുടെ സീസണിൽ നമ്മൾ ഇവിടെ വരികയാണെങ്കിൽ അത് എടുക്കാട്ടോ. ഓ, ഇത് ഞാൻ കഴിച്ചിട്ടില്ല മുമ്പാരി. കൊള്ളാന്ന് പറയാല്ല. ഇമാതിരി ടേസ്റ്റ് ഉള്ള ഒരു മാങ്ങ ഞാൻ കഴിച്ചിട്ടില്ല. രാവിലെ പറയല്ലേ 50 രൂപയുള്ള 1 കിലോ അല്ലേ? നല്ല ചുമട്ട മാങ്ങ, അടിപ്പം മാങ്ങ. അതെന്തായാലും നമ്മൾക്ക് അത് കാണിച്ചിട്ട് ആ മാങ്ങ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് അതിന്റെ സീസൺ ടൈമിൽ നമുക്ക് ഇവിടെ കൂടി നമ്മൾ ഓടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മാങ്ങ കാണിക്കാം. ഈ വഴി വന്നേക്കണ വണ്ടിയിലുള്ള ചേട്ടന്മാരുണ്ടെങ്കിൽ അവർ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്ന് കമന്റ് ചെയ്യണോ ചേട്ടന്മാരെ, അല്ലെങ്കിൽ നമ്മ തള്ളിയതാണെന്ന് എല്ലാവരും പറയുമല്ലോ. ആ ഹംഗരിയിൽ വന്നിട്ട് ഈ റൂട്ടിലോടുമ്പോൾ മാങ്ങ മിക്ക ഡ്രൈവർമാരും കഴിച്ചു കാണും. നേരത്തെ പൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ ഇതാണ് മച്ചാന്മാരെ ഹങ്കൽ വില്ലേജ്. ഹങ്കൽ വില്ലേജിൽ ഇതുപോലത്തെ റോഡുകളാണ് ഈ കിടക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഈ റൂട്ടിൽ ഇപ്പൊ ഇതല്ല ഇപ്പൊ റോഡ് സൈഡിൽ തന്നെ നമുക്ക് പേ ആൻഡ് യൂസിന്റെ തന്നെ ബാത്റൂം ടോയ്ലറ്റ് ഒക്കെ ഉണ്ടാവും. നാഷണൽ ഹൈവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ. അപ്പൊ ഫാമിലി ആയിട്ടൊക്കെ ഈ റൂട്ടിലൊക്കെ സഞ്ചരിക്കുന്നവർക്ക് ഇതുപോലെ ടോയ്ലറ്റൊക്കെ പോകണമെന്ന് കിട്ടിയൊന്നുമില്ല. അപ്പൊ ഇതിൽ ബോർഡ് ഉണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ കയറിച്ചുള്ള ഹിരിയൂർക്കാണ്. അപ്പൊ അങ്ങനെ ദൂരെ വരെ കിടക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളാണ്. ശരിക്കും നമ്മൾ വായിക്കണ്ട കാണാൻ ലുക്ക് എങ്ങനെയാണ്? നൈസല്ലേ? ഒരു
സൈഡ് അവിടെ ഇരിക്കണ പോലെ ഇട്ട് വേഗം നമുക്കൊരു ഫോട്ടോ എടുത്ത് അവിടെ വെച്ചേക്കണ പോലെ നെറ്റ് കൂടി നോക്കാം. ഇങ്ങനെ പതുക്കെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കും. ഹങ്കൽ വില്ലേജ് നമ്മൾ ഏകദേശം ഹങ്കൽ വില്ലേജ് കഴിയാറായി. ചെറിയ ചെറിയ കൃഷിയും അങ്ങനത്തെ പരിപാടി. പിന്നെ കുറെ ആട്ടിടയന്മാരൊക്കെ ഉണ്ട് ഇവിടെ. ഇല്ലേ അവിടെ ഒരു ടീമുണ്ട്. നമുക്ക് അത് അങ്ങോട്ട് പോകാം. ശരിക്കും കൂടുതൽ മറ്റേ ഇരുപുളിയ റൂട്ടിൽ ആട്ടിടയന്മാർ കുറെ ഉണ്ടല്ലേ? ആ അത് ഞാൻ കണ്ടത്. ഞാൻ പറഞ്ഞ ആട്ടിടയന്മാരുന്നത് അല്ലേ? ഞാൻ പറഞ്ഞത് അവിടെയല്ലേ ഏറ്റവും കൂടുതലുള്ളത്. ആടിനായിട്ട് ഇതുണ്ട്. ആടിനെ കൊണ്ടുപോകണവരുടെ ഈ പട്ടി പോണത് കണ്ട. ഇത് ഇവരുടെ കൂടെയുള്ള പട്ടിയാണെന്ന് തോന്നുന്നു. മിക്ക ആട്ടിന്റെ കൂട്ടത്തിലുണ്ടാവും. അതുപോലെ തന്നെ അത് ആട്ടും കൂട്ടം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ശരിക്കും കാണാൻ പറ്റും. ഹിരിയൂർ റൂട്ടിൽ ചെല്ലുമ്പോൾ അടിപൊളിയായിട്ട് കാണാം. ആ സൈഡ് തെളിവല്ലേ? മഴ പൊടിഞ്ഞല്ല. ഹങ്കൽ വില്ലേജിലെ മഴ ആ സൈഡിൽ തെളിവാണ്. ഈ സൈഡിലെ മഴയും പൊടിഞ്ഞു. നമ്മുടെ മേലെ ഗ്ലാസ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മഴ പൊടിഞ്ഞേക്കണത്. മഴ പെയ്യണമെങ്കിൽ ഇപ്പൊ ഒരു അടിപൊളി വ്യൂവിലും നിങ്ങൾക്ക് മഴ കാണാൻ പറ്റും കേട്ടോ ഹങ്കൽ വില്ലേജിലാ. ആഹാ മഴക്കാരനകത്ത് സാധനം പോണുണ്ട്. KSRTC അല്ലല്ലോ ആദ്യം ഇവിടുത്തെ KSRTC കർണാടക. മഴ പെയ്യണമെങ്കിൽ അടിപൊളിയായിരിക്കും. വണ്ടിയുടെ ടയറൊക്കെ തണുക്കുമല്ലോ അല്ലേ? ഇത് കണ്ട ഫ്രണ്ടി മഴ, ബാക്ക് സൈഡിൽ നല്ല സ്കൈ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഫ്ലോയില്. ആ സൈഡിൽ നോക്കിക്കണ്ട ഇത്ര തെളിഞ്ഞിരിക്കുന്നിടത്താണ് ഈ ഫ്രണ്ടിൽ വലിയ മഴ. നമ്മുടെ ഫ്രണ്ടില് മഴയാണ്. ആ സൈഡില് മഴ, ഈ സൈഡിൽ തെളിഞ്ഞിരിക്കും. പക്കയായിട്ട് തെളിഞ്ഞിരിക്കും. ഈ സൈഡിൽ നല്ല അടിപൊളി മഴയും. ചെല്ലക്കരയ്ക്ക് എത്താനായിട്ട് 43 കിലോമീറ്റർ കൂടിയുള്ള അതിന്റെ ബോർഡാണ് ആ മുകളിൽ കാണാം. അത് കഴിഞ്ഞിട്ട് ചിത്രദുർഗ, പിന്നെ ബാംഗ്ലൂർ. പക്ഷെ അത് അവിടെ ചെന്നിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് പോകും. നമ്മൾ നേരെ ചെല്ലക്കരയിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഹിരിയൂർ റൂട്ടിലായിട്ട് കയറും. ഹിരിയൂർ ഹുളിയാർ എന്ന് പറഞ്ഞിട്ട് 40 കിലോമീറ്റർ ഉണ്ട്. ഇതിൽ എട്ടങ്ങേറ് സ്ഥലമാണ് ടീമേ. നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിൽ എടങ്ങേറ് തന്നെയാണ്. അപ്പൊ എന്തായാലും ഹങ്കൽ വില്ലേജ് കഴിയാറായിട്ടുണ്ട്. നമുക്ക് ചില്ലക്കര ചെല്ലുള്ള വീഡിയോയിൽ നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അപ്പൊ എന്തായാലും മച്ചാൻ വരെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പൊ ഇനി ഹിരിയൂർ ഹുളിയാർ റൂട്ടിൽ കാണാം നമുക്ക്.